Hello my dear students, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് 8th സ്റ്റാൻഡേർഡിലെ ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് എന്ന ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അതിനു മുൻപേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വൈ ഡസ് ദ യങ് മാൻ തിങ്ക് ദാറ്റ് ഹിസ് ലൈഫ് ഈസ് wretched? എന്തുകൊണ്ടാണ് യുവാവ് തൻ്റെ ജീവിതം ദുഃഖപൂർണ്ണമാണെന്ന് കരുതുന്നത്? എന്താണ് ആൻസർ? ഹി ഹാഡ് ഗുഡ് നോളജ് ആൻഡ് വിസ്ഡം. ആ ആൺകുട്ടിക്ക് എന്തുണ്ട്? അയാൾക്ക് നല്ല അറിവുണ്ട്, നല്ല വിവേകമുണ്ട്. സ്റ്റിൽ ഹി വാസ് അൺഹാപ്പി. എന്നാലും അദ്ദേഹം എന്താണ്? അവന് സന്തോഷമില്ലാത്തവനാണ്. ബിക്കോസ് ഹി കുഡ് നോട്ട് ഹാവ് എ റെഡ് റോസ്. എന്തുകൊണ്ടാണ് സന്തോഷമില്ലാത്തവനാണെന്ന് പറയുന്നത്? അവനക്ക് റെഡ് റോസ് കിട്ടിയിട്ടില്ല. സോ ഹി തിങ്ക്സ് ദാറ്റ് ഹിസ് ലൈഫ് ഈസ് wretched. അതുകൊണ്ടാണ് അവൻ എന്ത് ചിന്തിക്കുന്നത്? തൻ്റെ ജീവിതം ദുഃഖപൂർണ്ണമാണെന്ന് ചിന്തിക്കുന്നത്. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 2, ഹൗ ഡസ് ദ നൈറ്റിംഗേൽ ഡിസ്ക്രൈബ് ദ യങ് സ്റ്റുഡൻറ്റ്? വാനമ്പാടി എങ്ങനെയാണ് യുവ വിദ്യാർത്ഥിയെ വർണ്ണിച്ചിരിക്കുന്നത്? ആൻസർ എന്താണ് നോക്കൂ. ഹിസ് എയർ ഈസ് ആസ് ഡാർക്ക് ആസ് ദ ഹൈസാന്ത് ആൻഡ് ഹിസ് ലിപ്സ് ആർ ആസ് ദ റോസ്, ബട്ട് പാഷൻ ഹാസ് മെയ്ഡ് ഹിസ് ഫേസ് ലുക്ക് ലൈക്ക് പെയിൽ ഐവറി ആൻഡ് സോറോ ഹാസ് സെറ്റ് ഹെർ സീൽ അപ്പോൺ ഹിസ് ബ്രോ. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ നോക്കൂ. വൈ ഡസ് ദ നൈറ്റിംഗേൽ തിങ്ക് ദാറ്റ് ദ സ്റ്റുഡൻറ്റ് ഹിസ് എ ട്രൂ ലവർ? വിദ്യാർത്ഥി ഒരു യഥാർത്ഥ കാമുകനാണെന്ന് വാനമ്പാടി കരുതാൻ കാരണമെന്ത്? Answer, as he failed to get the rose, he became grief-stricken and hence lamented over his fate. This made the Nightingale think that the student was a true lover. Then question number 4. The lizard says that it is ridiculous to weep. Do you agree with this statement? Why? കരച്ചിൽ പരിഹാസാത്മകമാണ് എന്നാണ് പല്ലി പറയുന്നത്. അല്ലെങ്കിൽ കരച്ചിൽ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, കരഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് പല്ലി പറയുന്നുണ്ട്. നിങ്ങൾ ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തുകൊണ്ട്, രണ്ടായാലും നിങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളത് എഴുതണം. ആൻസർ നോക്കൂ. യെസ്, ഐ എഗ്രി വിത്ത് ലിസാർഡ്. ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ലിസാർഡിൻ്റെ ഒപ്പീനിയനോട് യോജിക്കുകയാണ്. എന്തുകൊണ്ടാണ്? വൺ ഷുഡ് നോട്ട് ക്രൈ ഓവർ സില്ലി തിങ്സ്. ആരും ചെറിയ കാര്യങ്ങൾക്ക് കരയാൻ പാടില്ല. വി ഹാവ് ടു ഫേസ് അൺഹാപ്പി സിറ്റുവേഷൻസ് ഇൻ ലൈഫ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമല്ല നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, നമ്മൾ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കരഞ്ഞിരിക്കാൻ സമയമുണ്ടാവില്ല നമുക്ക്, അല്ലേ? അങ്ങനെ കരയുന്നത് കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മൾ പല സിറ്റുവേഷൻസും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് പറയുന്നത്. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 5 നോക്കൂ. ഹൗ ഡസ് ദ ഓഥർ ഡിസ്ക്രൈബ് ദ ഫ്ലൈറ്റ് ഓഫ് ദ നൈറ്റിംഗേൽ? വാനമ്പാടിയുടെ പറക്കലിനെ കവി വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദ്യം, അല്ലേ? ആൻസർ നോക്കൂ. The nightingale spread its wings and soared high into the air. It passed through the grove like a shadow and sailed across the garden. ഇതൊന്നും പ്രത്യേകിച്ച് മീനിങ് പറയേണ്ട. നിങ്ങൾ ആ ചാപ്റ്റർ പഠിച്ചപ്പോൾ പറഞ്ഞ അതേ സെൻറ്റൻസ് തന്നെയാണ് ഇതിലും വരുന്നത്. അതുകൊണ്ട് പ്രത്യേക മീനിങ് പറയുന്നില്ല. Then question number 6. Was the third rose tree able to give a red rose to the nightingale? Why? മൂന്നാമത്തെ റോസാ ചെടിക്ക് ചുവന്ന റോസാ പൂവ് വാനമ്പാടിക്ക് നൽകാൻ കഴിയുമോ? എന്തുകൊണ്ട്? ആൻസർ എന്താണ്? നോ, കഴിയില്ല. ബിക്കോസ് ദ വിന്റർ ഹാഡ് ചിൽഡ് ഇസ് വെയിൻസ് ആൻഡ് ദ ഫ്രോസ്റ്റ് ഹാഡ് നിപ്ഡ് ഇസ് ബഡ്സ് ആൻഡ് ദ സ്റ്റോം ഹാഡ് ബ്രോക്കൺ ഇസ് ബ്രാഞ്ചസ്, സോ ഇറ്റ് ഹാഡ് നോ റെഡ് റോസ് ദാറ്റ് ഇയർ. അല്ലേ? കാലാവസ്ഥൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് റെഡ് റോസ് കൊടുക്കാൻ കഴിയാത്തത്. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 7. How, according to the third rose tree, could the nightingale get a red rose? മൂന്നാമത്തെ റോസാ ചെടിയുടെ അഭിപ്രായത്തിൽ വാനമ്പാടിക്ക് എങ്ങനെയാണ് ചുവന്ന റോസാപ്പൂ ലഭിക്കുക? ആൻസർ, the nightingale should press its breast against the thorns and sing the whole night. ഒരു രാത്രി മുഴുവൻ അതിൻ്റെ ബ്രസ്റ്റ് മുള്ളിന് കുത്തിവെച്ചിട്ട് എന്ത് ചെയ്യണം? രാത്രി മുഴുവനും ഇരുന്ന് പാട്ട് പാടണം. His life blood should flow into the veins of the റോസ് ട്രീ. എന്നിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ രക്തം അതിൻ്റെ വെയിൻസിലൂടെ ഒഴുകിയാൽ അതിന് റോസാ ചെടി കിട്ടും, റോസ് പൂവ് കിട്ടും എന്നാണ് പറയുന്നത്, അല്ലേ? ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 8.
Why did the nightingale think of sacrificing her life? എന്തുകൊണ്ടാണ് വാനമ്പാടി സ്വന്തം ജീവൻ ത്യജിക്കാൻ ആലോചിച്ചത്? ആൻസർ: The nightingale thought that love is better than life. സ്നേഹമാണ് ജീവിതത്തിനേക്കാളും നല്ലത് എന്നാണ് നൈറ്റിംഗേൽ ചിന്തിക്കുന്നത്. It also believed that the heart of a bird is nothing compared to the heart of a man. അപ്പം നൈറ്റിംഗേൽ എന്താ വിചാരിക്കുന്നത്? മനുഷ്യരുടെ ഹൃദയവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ പക്ഷികളുടെ ഹൃദയം, ബേഡ്സിൻ്റെ ഹൃദയം ഒന്നുമല്ല എന്നാണ് നൈറ്റിംഗേലിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്? അതിൻ്റെ ജീവൻ ത്യജിക്കാൻ ആലോചിച്ചത്. മനസ്സിലായല്ലോ? ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 9. The nightingale thinks that the heart of a man is more valuable than that of a bird. Do you agree with the nightingale? Explain. ഈ വാനമ്പാടിയുടെ അഭിപ്രായത്തിൽ എന്താണ്? മനുഷ്യന്മാരുടെ ഹൃദയം എന്ന് പറയുന്നത് മോർ വാല്യുബിൾ ആണ് ബേഡ്സിൻ്റെ ഹൃദയത്തെക്കാളും എന്നാണ് നൈറ്റിംഗേൽ പറയുന്നത്. നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റിനോടും നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ ഒന്ന് നോക്കാം. I don't agree with the nightingale. The very words of the nightingale prove that the heart of the bird is more noble and valuable than that of a man. The heart of the bird is full of goodness. അല്ലെ, പക്ഷിയുടെ ഹൃദയം എന്ന് പറയുന്നത് വളരെ നന്മ നിറഞ്ഞതാണ്. But the heart of a man is full of selfishness. മനുഷ്യന്മാരുടെ ഹൃദയം എങ്ങനത്തെയാണ്? അവർ ഭയങ്കര സെൽഫിഷാണ് അല്ലേ. Then man thinks that everything in nature is meant for him. മനുഷ്യന്മാരുടെ വിചാരം എന്താണ്? ഈ പ്രകൃതിയിലുള്ളതെല്ലാം അവർക്കുള്ളതാണ് എന്നാണ് അവരുടെ വിചാരം. But the fact is that man is not superior to any other living being on the earth. പക്ഷെ മനുഷ്യൻ എന്താണ്? മനുഷ്യൻ എന്ന് പറയുന്നത് എല്ലാത്തിനേക്കാളും വലിയ ജീവിയൊന്നും അല്ല. ഭൂമിയിലെ എല്ലാത്തിനേക്കാളും വലുതൊന്നും മനുഷ്യനല്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. Then nature will exist even without man. നേച്ചർ എന്ത് ചെയ്യുന്നില്ല? നേച്ചർ നിലനിൽക്കുന്നില്ല. വിൽ എക്സിസ്റ്റ് ഈവൻ വിത്തൗട്ട് മെൻ. നേച്ചർ എന്ത് ചെയ്യുന്നുണ്ട്? നിലനിൽക്കും. എങ്ങനെ? മനുഷ്യന്മാരില്ലെങ്കിലും പ്രകൃതി എന്ത് ചെയ്യും? നിലനിൽക്കും. ബട്ട് മാൻ കാനോട്ട് എക്സിസ്റ്റ് വിത്തൗട്ട് അതർ ലിവിങ് ബീയിങ്. എന്നാൽ മനുഷ്യന്മാർ നിലനിൽക്കില്ല. മറ്റ് ജീവജാലങ്ങളൊന്നും ഇല്ല എങ്കിൽ മനുഷ്യന്മാരും ഭൂമിയിൽ നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. Then question number 10 നോക്കൂ. What would happen if the nightingale did not press its breast closer against the thorn? വാനമ്പാടി തൻ്റെ നെഞ്ച് മുള്ളിന് നേരെ അമർത്തിയിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാണ് ചോദ്യം. ആൻസർ നോക്കൂ. The blood of the nightingale would not flow into the veins of the rose tree and it might not give a red rose. This would disappoint the student. മനസ്സിലായല്ലോ? അങ്ങനെ നെഞ്ച് അമർത്തിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിച്ചിരുന്നത്? എന്ത് സംഭവിക്കുമായിരുന്നു? അവരുടെ രക്തം, അതിൻ്റെ വാനമ്പാടിയുടെ രക്തം എന്ത് ചെയ്യില്ല? ആ വെയിനിലൂടെ ഒഴുകുകയില്ല. അങ്ങനെ ഒഴുകിയില്ലെങ്കിൽ അവർക്ക് എന്ത് കിട്ടില്ല എന്നാ പറയുന്നത്? റെഡ് റോസ് കിട്ടുകയില്ല. അങ്ങനെ വന്നാൽ അത് ആ സ്റ്റുഡൻറ്റിനെ ഡിസപ്പോയിൻറ്റഡ് ആക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 11. How did the pain affect the nightingale's song? എങ്ങനെയാണ് വാനമ്പാടിയുടെ ഗാനത്തെ വേദന സ്വാധീനിച്ചത് എന്നാണ് ചോദ്യം. ആൻസർ എന്താണ്? The bitter the pain, the wilder the song became. വേദന കൂടുന്തോറും സോങ് എന്തായിട്ട് വൈൽഡറായിട്ട് വരുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 12. വാട്ട് ഈസ് ദ റെഡ് റോസ് കമ്പയർഡ് ടു? ആ റെഡ് റോസ് എന്തിനായിട്ടാണ് കമ്പയർഡ് ചെയ്തത്? ദ റോസ് ഓഫ് ദ ഈസ്റ്റേൺ സ്കൈ. ഈസ്റ്റേൺ സ്കൈയിലെ ഒരു റോസിനെ പോലെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ദെൻ ക്വസ്റ്റ്യൻ നമ്പർ 13. ഡിസ്ക്രൈബ് ദ ലാസ്റ്റ് മൊമെൻറ്റ്സ് ഓഫ് ദ നൈറ്റിംഗേൽ. നൈറ്റിംഗേലിൻ്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. ആൻസർ നോക്കൂ. ഹെർ വോയിസ് ഗ്രീവ് ഫെയിൻഡർ, ഹെർ വിങ്സ് ബിഗൺ ടു ബീറ്റ് ആൻഡ് എ ഫിലിം കെയിം ഓവർ ഹെർ ഐസ്. ഹെർ സോങ് ഗ്രീവ് ഫെയിൻഡർ ആൻഡ് ഷീ ഫെൽറ്റ് സംതിങ് ചോക്കിംഗ് ഹെർ ത്രോട്ട്. ഷീ ഗാവ് വൺ ലാസ്റ്റ് ബേസ്റ്റ് ഓഫ് മ്യൂസിക് ആൻഡ് ഡൈഡ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവൾ എന്ത് ചെയ്യും? അവളുടെ ചിറകുകൾ ഇട്ടടിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണുകളിൽ ഒരു മൂടൽ പോലെ ഒരു ഫിലിം വന്ന്
വന്നിട്ടുണ്ട്, ഒരു മൂടുപടം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവളുടെ തൊണ്ടയെല്ലാം വരണ്ട് പാട്ട് പാടുകയാണ് അവൾ. ദെൻ അവസാനമായി ഒരു മ്യൂസിക്കും ഉണ്ടായിരുന്നു. അവസാനമായിട്ട് ഒന്നും കൂടി ഉറക്കെ അവൾ പാടി, എന്നിട്ട് അവസാനം മരണത്തിലേക്ക് കീഴടങ്ങുകയായിരുന്നു. അങ്ങനെയായിരുന്നു അവളുടെ അവസാന നിമിഷങ്ങൾ അല്ലേ. ദെൻ 14th question. Why didn't the professor's daughter accept the red rose? എന്തുകൊണ്ടാണ് പ്രൊഫസറുടെ മകൾ ചുവന്ന റോസിനെ സ്വീകരിക്കാതിരുന്നത്? ആൻസർ നോക്കൂ. ഷീ തോട്ട് ദാറ്റ് ഇറ്റ് വുഡ് നോട്ട് മാച്ച് വിത്ത് ഹെർ ഡ്രസ്. ആ ചുവന്ന റോസ് അവളുടെ ഡ്രസ്സിന് മാച്ചല്ല. ടു ഹെർ വെൽത്ത് ആൻഡ് പൊസിഷൻ വേർ മോർ വാല്യബിൾ ദാൻ ലവ്. അവളുടെ സമ്പത്തിനും അധികാരത്തിനുമാണ് അവൾ വില കൊടുക്കുന്നത്. സ്നേഹത്തെക്കാളും വില കൊടുക്കുന്നത് അവൾ സമ്പത്തിനും അതുപോലെ അധികാരങ്ങൾക്കുമാണ് എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ. ബാക്കി ആക്ടിവിറ്റീസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഒരുപാട് ആക്ടിവിറ്റീസ് ഇതിലുണ്ട്, നമുക്ക് 2 പാർട്ടുകളായിട്ട് വേണം അത് ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ട്യൂൺ ആൻഡ് ബൈ ബൈ.